June 19th, the death anniversary of P.N. Panicker is observed as Reading Day in Kerala. The benefits of reading are innumerable. It improves language skills, vocabulary, memory, concentration, besides giving knowledge and a good sense of imagination. This in turn strengthens various aspects in a child's development and prepares them to face life's challenges. As children are at home, they have ample time to read. The more you read, the more you learn, the more places you go. Today, students are given various challenges to dive into the vast ocean of reading by their respective teachers. Yes, read more for a better tomorrow. Good morning, friends! Happy Reading Day to all! During this pandemic situation, we Indians are here to share some values about reading. Reading is living with open eyes. Why is reading so important? Some people love to read and other people dislike it. Some people find it easy and others find it difficult. No matter how you feel, but it's important to understand the value of reading. Why we should always make it a part of our life? It's important because it's a habit that can make a better person. Reading makes a man knowledgeable. So dear friends, keep reading. It's one of the most marvelous adventure that anyone can have. Thank you. Have a nice day. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാലോ വളയും. കുഞ്ഞുണ്ണി മാഷിന്റെ ഇവരുള്ള അർമ്മയില്ലേ കൂട്ടുകാരെ? അതുകൊണ്ട് നമുക്ക് വായിച്ചു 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 വളരാം. എല്ലാവർക്കും എൻ്റെ വായനാ ദിന ആശംസകൾ. Reading Day. National Reading Day is celebrated on June 19th every year, and the following week is celebrated as Reading Week. Sir P.N. Panicker was a great soul, a driving force behind the mass library movement in Kerala. Honoring him, June 19th, the day he left us, is celebrated as Reading Day. Reading is very important because it develops our thoughts, gives us knowledge and makes us smarter. Oh, isn't that great, friends? So, let's begin to read books starting today. Okay, friends? Thank you. Have a nice day and be safe. Kitabe padhne ke fayda. Padhne ki aadat aapke dimag ko hamesha yuva banakar rakhti hai. Padhne ki aadat aapko aapke life goal ko prapt karne ke liye protsahit karti hai. Yah aapko aur zyada samajhdar banti hai. Padhne ki aadat aapko nayi nayi cheeze sikhati hai aur aapko aapke doston se ek ഇന്ന് വായനാ ദിനത്തോടനുബന്ധിച്ച് ഞങ്ങൾ കൂട്ടുകാർ വായിച്ച മൂന്ന് വ്യത്യസ്ത ഭാഷകളിലുള്ള പുസ്തകങ്ങളെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നു. Hi friends, today I am going to share a brief description about the book which I read during this lockdown time. I know you would also have read so many books. Reading is a good habit. Alice in Wonderland is the book which I read. It is a classic children's book. I found the book interesting. Alice in Wonderland is an adventures book written by Lewis Carroll. It is full of fantasyful characters. In this story, Alice falls down in a rabbit hole. She encounters various talking animals and an unusual queen. She goes on the adventure in the wonderland. Each character teaches Alice about life.
and growing up in a dangerous situation. So friends, that's all. Thank you. यह तो आधुनिकता बोध की पहली कहानी है। यह कारण है कुछ विद्वान इसे प्रतिवादी कहते हैं। कफन हिंदी की सर्वप्रथम नई कहानी है। वह पूर्णतः आधुनिक है क्योंकि उसमें ना तो प्रेमचंद का जाना पहचाना आदर्शोन्मुख यथार्थवाद है ना कथानक संबंधी पूर्ववर्ती धारण है। धन्यवाद। നമസ്കാരം, ഞാൻ അയന ബിശു ഏഴയിൽ നിന്ന്. നമുക്കെല്ലാവർക്കും അറിയാം, ജൂൺ 19 വായനാ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് നമ്മെ ഓർമ്മിപ്പിച്ച പി എൻ പണിക്കരുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ദിനം നാം ആചരിക്കുന്നത്. സാധാരണക്കാരന്റെ ജീവിതത്തെ അടുത്തും അനുഭവിച്ചും കഥാപാത്രങ്ങളാക്കി കഥകൾ എഴുതിയ വൈക്കം മുഹമ്മദ് ബഷീർ ജീവസുറ്റ സാഹിത്യ കൃതികളാണ് സാഹിത്യ ലോകത്തിന് നൽകിയത്. അനുഭവങ്ങൾ തന്നെയാണ് തന്റെ സൃഷ്ടിയെന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഓരോ കഥാപാത്രങ്ങൾക്കും അവരുടേതായ ലളിതമായ ഭാഷയിലാണ് കഥകൾ പറഞ്ഞത്. ബാല്യകാലസഖി ജീവിതത്തിൽ നിന്ന് വലിച്ചു കയറിയ ഒരു ഏടാണ്. ബാല്യകാലം മുതൽ തന്നെ സുഹറയും മജീദും അയൽവാസികളായിരുന്നു. 7 വയസ്സുള്ള സുഹറയും 9 വയസ്സുള്ള മജീദും ഈ നോവലിന്റെ തുടക്കത്തിൽ ബദ്ധശത്രുക്കളായിരുന്നു. ഒരു സാധാരണ അടക്കിക്കച്ചവടക്കാരന്റെ മകളായിരുന്നു സുഹറ. പണക്കാരനായ തടിക്കച്ചവടക്കാരന്റെ മകനായിരുന്നു മജീദ്. സുഹറ കണക്കിൽ മിടുക്കിയായിരുന്നു. മജീദിനാണെങ്കിൽ കണക്കിൽ യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. ഒന്നും ഒന്നും എത്രയാണെന്ന് ചോദിച്ചാൽ ഇമ്മടി വലിയ 1 എന്നായിരുന്നു മജീദിന്റെ ഉത്തരം. അതിനുശേഷം സഹപാഠികൾ അവനെ ഇമ്മടി വലിയ 1 എന്ന് കളിയാക്കി വിളിക്കും. ആ പരിഹാസങ്ങൾ അവനിൽ വലിയ വേദന ഉണ്ടാക്കി. ഇമ്മടി വലിയ 1 ശേഷം അവൻ ആരോടും മിണ്ടാതെയായി. അടുത്ത ബെഞ്ചിലിരുന്ന സുഹറ നോക്കും, മജീദ് മുഖം തിരിച്ചു കളയും. ഒടുവിൽ മജീദ് അവളോടും മിണ്ടി. അവൾ അങ്ങനെ മജീദിന്റെ തൊട്ടടുത്ത ബെഞ്ചിന്റെ അറ്റത്തായി സ്ഥലം മാറിയിരുന്നു. അങ്ങനെ മജീദിന്റെ കണക്കുകളെല്ലാം ശരിയായി. കണക്കുകൾ സുഹറയുടെ സ്ലേറ്റിൽ നോക്കി എഴുതി. അവൻ ക്ലാസ്സിൽ 1 അങ്ങനെ അവർ ക്ലാസ്സിൽ നിന്നും വിജയിച്ചു. പട്ടണത്തിൽ സ്കൂളിൽ ഹൈ ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. അങ്ങനെ ഇരിക്കെ സുഹറയുടെ ബാപ്പ മരിച്ചു. അതോടെ അവളുടെ പഠനം സ്വപ്നത്തിലായി. മജീദിനെ അവന്റെ ബാപ്പ പട്ടണത്തിലെ സ്കൂളിൽ കൊണ്ടാക്കി. സുഹറയ്ക്ക് ബാപ്പയുടെ മരണശേഷം വീട്ടിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വന്നു. മജീദ് സ്കൂളിൽ പോകുമ്പോൾ അവൾ കാത്തിരിക്കും വൈകുന്നേരം അവൻ വരുന്നവരെ. മജീദിന്റെ ബാപ്പ ആരുടെയും അഭിപ്രായങ്ങൾ സ്വീകരിക്കാത്ത ഒരു സ്വേച്ഛാധിപതിയായിരുന്നു. ബാപ്പയെ അവന് ഭയമായിരുന്നു. ഒരു ദിവസം ബാപ്പ അവനോട് വൈകുന്നേരം സ്കൂൾ വിട്ടു വരുമ്പോൾ പാടത്തേക്ക് വള്ളവുമായി വന്നോളൂ എന്ന് പറഞ്ഞു പോയി. അവൻ സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ അവൻ മറന്നുപോയി. സന്ധ്യ ആയപ്പോഴാണ് അവൻ ഓർത്തത്. ബാപ്പ വന്നപ്പോൾ അവനെ പൊതുകെ തല്ലി ദേഷ്യം കൊണ്ട് അവനോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അവൻ അങ്ങനെ വീട്ടിൽ നിന്നിറങ്ങിപ്പോയി. വർഷങ്ങൾ കഴിഞ്ഞു. സുഹറയുടെ നിക്കാഹ് കഴിഞ്ഞു. വലിയ അരിശക്കാരനാണ്. അവളെ എന്നും വൈകുന്നേരം അടിക്കും, തൊഴിക്കും. വർഷങ്ങൾ കടന്നുപോയി. ഒരു ദിവസം അവൾ അവളുടെ വീട്ടിലേക്ക് പാർക്കാൻ വന്നു. അപ്പോൾ മജീദിനെ കണ്ടു. അവൾ തന്റെ കഥകളെല്ലാം പറഞ്ഞു. മജീദ് അവളെ നിക്കാഹ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അതിനുവേണ്ടി അവൻ ദുബായിലേക്ക് പണി അന്വേഷിച്ചു പോയി. ഒരു ദിവസം അവൻ ജോലിക്ക് പോയപ്പോൾ സൈക്കിൾ ഗട്ടറിൽ വീണ് കാൽ മുറിഞ്ഞുപോയി. അവന്റെ കമ്പനി മാനേജർ അവനെ പിരിച്ചുവിട്ടു. അവൻ 3 കുത്തി ജോലി അന്വേഷിച്ചു നടന്നു. ഒരു ദിവസം ഒരു കത്ത് വന്നു. സുഹറയുടെ കൈപ്പടിയല്ല, അവന്റെ ഉമ്മ. സുഹറ മരിച്ചു. പെട്ടെന്ന് ഇടിവെട്ടേറ്റതുപോലെ അവൻ തരിച്ചുപോയി. അവളുടെ ഓർമ്മകൾ അവൻ അയവിറക്കിയിരുന്നു. ഇത്രയും ഹൃദയസ്പർശമായ നോവൽ മജീദിന്റെയും സുഹറയുടെയും സ്നേഹത്തിന്റെ ആഴത്തെ കുറിച്ച് സംസാരിക്കുന്നു. നമസ്കാരം. ജൂൺ 19 വായന ദിനമായ ഇന്ന് നമ്മുടെ പ്രിയ കൂട്ടുകാർ 3 വ്യത്യസ്ത ഭാഷകളിൽ വായനയുടെ പ്രാധാന്യത്തെ കുറിച്ച് നമുക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നു.
നമസ്കാരം. എന്റെ പേര് അഞ്ജന. ഞാൻ ഇവിടെ ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത് വായനയുടെ മഹത്വത്തെ കുറിച്ചാണ്. ജൂൺ 19 വായനാ ദിനം ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനമാണ് നാം ഏവരും വായനാ ദിനമായി ആചരിക്കുന്നത്. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. വായനാ ദിനം വന്നെത്തിയപ്പോൾ കുഞ്ഞണ്ണി മാഷിന്റെ ഈ വരികളല്ലേ നിങ്ങളുടെ ഏവരുടെ മനസ്സിൽ ഓടിയെത്തുന്നത്? നമ്മൾ വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയ ആവശ്യം അറിവ് നേടുക എന്നതാണ്. നിരന്തരം വായനയിലൂടെ മാത്രമേ യാഥാർത്ഥ്യത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ കഴിയൂ. അതിന് കുട്ടിക്കാലം മുതലേ വായന ഒരു ശീലമാക്കുക തന്നെ വേണം. വായന എന്നത് അറിവിന്റെ ഉറവിടമാണ്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. വായന നമ്മെ ഭാവനയുടെ ചെറുകളേറി പറക്കാനും ചിന്തകൾക്ക് രൂപം നൽകാനും അതിരുകളില്ലാതെ സ്വപ്നങ്ങൾ കാണാനും സഹായിക്കുന്നു. വായന നമ്മുടെ മാനസികവും ഭൗതികവും സാംസ്കാരികവുമായ വളർച്ചയ്ക്ക് സഹായിക്കുന്നു. വായന ഒരു മനുഷ്യനെ പൂർണ്ണമാക്കുന്നു. നിങ്ങൾ വായിക്കുന്നത് നിങ്ങളായി തീരും എന്ന പഴഞ്ചൊല്ല് അനുസ്മരിച്ചുകൊണ്ട് ഏവർക്കും എൻ്റെ വായനാ ദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Hi everyone, my name is Sebastian. Today I'd like to tell a few words regarding the significance of reading. As most of us know, reading is an art, or at least it is like having a conversation with the other. Reading also enables us to upgrade our vocabulary, to learn good words, and also to learn the culture of a country by reading literature. I'd like to conclude my words by quoting one of the famous and respected poet. To learn to read is to light a fire, and every syllable that is spelled is a spark. Thank you. Namaskar. Adaraniya Pradhanacharya, Priya Shishagum, aur Meri Dostum. Yeh Meri Aaj Ka Vishesh Adhikar Hai. रीडिंग डे, पढ़ने के लाभों के बारे में आप सबको संबोधन देना. पढ़ना क्यों ज़रूरत है? यह महत्वपूर्ण इसलिए है क्योंकि यह हर व्यक्ति को बेहतर इंसान बन सकता है. महापुरुषों और महिलाओं के आत्मकथाओं में यह बताया गया है कि उनमें से अधिकांश महान इसलिए बने क्योंकि उनको बचपन से ही पढ़ने को प्रेरणा मिली थी. किताब केवल प्रेरणा ही नहीं बल्कि ज्ञान भी देती है. पढ़ने से हमें कई गुणों है. पढ़ने हमको शुद्ध आनंद और सर उपन्यास कविताएं और लघु कथाओं या और यहाँ तक कि कॉमिक्स भी हम सबको मनोरंजन करता है. और पढ़ने से हमको आराम भी आराम लायक भी है. इसलिए मैं आप में से प्रत्येक से आग्रह करना चाहता हूँ कि पढ़ना एक आदत बना दो ताकि उससे अधिक से अधिक लाभ हमको प्राप्त करें. धन्यवाद. വായനാ അറിവും തിരിച്ചറിവുമാണ്. മുന്നിലും പിന്നിലും അനന്തമായി കിടക്കുന്ന വഴി പോലെയാണത്. കാലങ്ങളുടെ അപ്പുറത്തേക്കാണ് ഓരോ പുസ്തകത്തിന്റെയും താളുകൾ മറയുന്നത്. ഓർമ്മകളുടെയും സ്വപ്നങ്ങളുടെയും കാവൽക്കാരനാണ് വാക്കുകൾ. ജീവിതത്തിന്റെ സംഗീതമാണ് വായന. ഇന്ന് June 19 വായനാ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തിന്റെ വായനയുടെ പുതുലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ഒരു വലിയ മനുഷ്യന്റെ ഓർമ്മ ദിനം. കേരള ഗ്രന്ഥശാല സ്ഥാപകൻ പി എൻ പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി നാം ആചരിക്കുന്നത്. പുസ്തകങ്ങളോട് ചെങ്ങാത്തം കൂടുന്ന കൊച്ചു കൂട്ടുകാർക്ക് ഇത് സ്വർണവാരം. ഇനിയും പുസ്തകങ്ങളെ കൂട്ടുകാരാക്കാത്തവർ ഈ വായനാ വാരത്തിൽ പുസ്തകങ്ങളെ കൂട്ടുകാരാക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Reading is to the mind what exercise is to the body. This is the essence of what our lovely friends were conveying, awe-inspiring you throughout this video. Thanks to them, now we are fully aware how inevitable reading is and what important role it has in our lives. As Keralites, we are especially proud to celebrate the 25th National Reading Day today, 19th June 2020, commemorating the death anniversary of the father of the library movement in Kerala, the late P. N. Panikkar. Friends, let's not end up this day as a mere ritual.
Let's carry the spirit of this day all through our lives, so this noble habit enrich our lives and empower and equip us with the right tools to fare well and succeed through the ups and downs of the mysteries of life. Thanks for watching. Have a great day.